ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ ഒരു പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങൾക്ക് മുന്നിലേക്ക് കൊണ്ടുവന്നിരിക്കുന്നത് ഒരു മന്തി റെസിപ്പിയായിട്ടാണ്. ഞാൻ ഫസ്റ്റ് ടൈമാണ് മന്തി ഉണ്ടാക്കുന്നത്. അപ്പോൾ എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിൽ എല്ലാവരും ക്ഷമിക്കുക. അപ്പോൾ നമ്മുടെ വീഡിയോയിലേക്ക് പോയാലോ? മന്തി എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. ഞാനിവിടെ ചിക്കൻ എടുത്തിട്ടുണ്ട്. കഴുകി വൃത്തിയാക്കിയ 1 കിലോ ചിക്കനാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഇതിലേക്ക് ഞാൻ ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാൻ കാശ്മീരി മുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു സ്പൈസി ആയിട്ടുള്ളൊരു മന്തിയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ നമുക്ക് എരിവ് ഇഷ്ടമില്ല എങ്കിൽ ഇതിലേക്ക് നിങ്ങൾക്ക് ഫുഡ് കളർ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇതിലേക്ക് ഞാനൊരു 3 ടീസ്പൂണോളം മന്തി മസാല ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മുടെ സൂപ്പർ മാർക്കറ്റിലൊക്കെ ഇപ്പോൾ ഈസി അവൈലബിൾ ആണ് മന്തി മസാല. ഇനി ഇത് നന്നായിട്ട് തേച്ച് പിടിപ്പിക്കാം. നമുക്കിത് 1 മണിക്കൂറെങ്കിലും മാരിനേറ്റ് ചെയ്ത് വയ്ക്കാനാണ്. ഇനി നമുക്ക് 1 മണിക്കൂർ കഴിഞ്ഞ് ഇതെടുക്കാം. അപ്പോഴേക്കും നമുക്ക് റൈസ് ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ഞാനൊരു പാത്രം ഗ്യാസ് സ്റ്റൗവിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ആവശ്യത്തിന് ഞാൻ സൺഫ്ലവർ ഓയിലാണ് എടുത്തിരിക്കുന്നത്. ഇപ്പോൾ ഇതിലേക്ക് നമുക്ക് കുറച്ച് സ്പൈസസ് ചേർത്ത് കൊടുക്കാം. ഇതൊരു പച്ചമല്ലിയാണ്. പച്ചമല്ലി 1 ടീസ്പൂൺ എടുത്തിട്ടുണ്ട്. പിന്നെ വലിയ ജീരകം 1 ടീസ്പൂണ്, 2 ഗ്രാമ്പു, 3-4 ഗ്രാമ്പു എടുത്തിട്ടുണ്ട്. പിന്നെ 2 കഷ്ണം പട്ട എടുത്തിട്ടുണ്ട്. പിന്നെ കുരുമുളക് പൊടിയല്ല, കുരുമുളക് ആണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ ഏലക്കയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് നന്നായിട്ട് ഇതിലേക്ക് ഇട്ട് ഫ്രൈ ചെയ്തെടുക്കാം. ഇതിലേക്ക് ഞാനൊരു 1.5 കപ്പോളം വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നമ്മുടെ റൈസ് വറ്റിച്ചല്ല എടുക്കുന്നത്. ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതൊന്ന് തിളയ്ക്കാൻ അടച്ചു വയ്ക്കാം. ഇപ്പം നമ്മുടെ റൈസിന് വേണ്ടിയിട്ടുള്ള വെള്ളം നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അരി ഇട്ട് കൊടുക്കാം. ഞാനിവിടെ ഇന്ത്യ ഗേറ്റിൻ്റെ ബസ്മതി റൈസാണ് എടുത്തിരിക്കുന്നത്. ഇനി നമുക്കിതൊന്ന് അടച്ചു വെച്ച് വേവിക്കാം. നമ്മുടെ റൈസ് ആയോ എന്ന് നമുക്കൊന്ന് തുറന്ന് നോക്കാം. നമ്മുടെ റൈസ് ആയിട്ടുണ്ട്. ഞാനൊന്ന് വെന്തോന്ന് നോക്കിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഒരു 75% നമ്മുടെ റൈസ് ഒന്ന് കുക്കായാൽ മതി. ഇനി നമുക്കിതൊന്ന് ഊറ്റി മാറ്റി വയ്ക്കാം. അടുത്തതായിട്ട് ഞാനൊരു പാൻ എടുത്തിട്ടുണ്ട്. പാൻ ഒന്ന് ചൂടാവുമ്പോഴേക്കും നമ്മുടെ സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഓയിൽ ഒന്ന് ചൂടാവുമ്പോഴേക്കും നമ്മുടെ ചിക്കൻ മാരിനേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ചിക്കൻ ഓരോന്നായിട്ട് നമുക്കിതിലേക്ക് ഇട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഞാനിപ്പോൾ 2 പാനിലേക്കായിട്ട് ആണ് ചിക്കൻ ഫ്രൈ ചെയ്തെടുക്കുന്നത്. ഇത് നമുക്കൊന്ന് അടച്ചു വെച്ച് കുക്ക് ചെയ്യാം.
നമ്മുടെ ചിക്കൻ ആയോന്നൊന്ന് നോക്കാം. ഒരു ഭാഗം ഏകദേശം ഒന്ന് ഫ്രൈ ആയിട്ടുണ്ട്. നമുക്കിതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. നമ്മുടെ ചിക്കൻ ഇപ്പോൾ എല്ലാം മറിച്ചിട്ടിട്ടുണ്ട്. ഇനി നമുക്ക് മറുഭാഗവും കൂടി നന്നായിട്ട് കുക്ക് ചെയ്തെടുക്കാം. ഇപ്പോൾ ഒരു 15 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ ചിക്കൻ ആയിട്ടുണ്ട്. നമുക്കിത് ആ ചിക്കൻ ഒന്ന് മാറ്റി വയ്ക്കാം. അടുത്തതായിട്ട് നമുക്കൊരു പാത്രം എടുത്തിട്ടുണ്ട്. നമ്മുടെ ചിക്കൻ ഫ്രൈ ചെയ്ത അതേ എണ്ണയാണ് ഞാൻ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി നമുക്ക് ഇതിലേക്ക് 2 സവോള അരിഞ്ഞത് നമുക്കിതിലേക്ക് ഒന്ന് ഇട്ട് കൊടുക്കാം. പിന്നെ ഒരു 3 പച്ചമുളക് ഇത്രയും ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് വഴറ്റുക. ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുക. ഇനി നമുക്ക് ഇതിലേക്ക് ഒരു മീഡിയം സൈസ് ഇഞ്ചി ചതച്ചതും ഒരു ഫുള്ള് വെളുത്തുള്ളി അത് ചതച്ചതും ആണ് ഞാനിപ്പോൾ ഇട്ട് കൊടുത്തിരിക്കുന്നത്. നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക. ഇനി ഇതിലേക്ക് ഒരു തക്കാളിയാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. നമുക്ക് തക്കാളി അരച്ചും ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ അരയ്ക്കാതെയാണ് തക്കാളി ചേർത്ത് കൊടുക്കുന്നത്. നന്നായിട്ട് വഴറ്റി കൊടുക്കുക. നമ്മുടെ തക്കാളിയും സവോളയും ഒക്കെ നന്നായിട്ട് വഴണ്ട് കിട്ടണം. തക്കാളി നന്നായിട്ട് വെന്തും കിട്ടണം. ഇതിലേക്ക് ഞാൻ ഒരു ഉണക്ക നാരങ്ങയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി നമുക്കൊന്ന് അടച്ചു വെച്ചൊന്ന് കുക്ക് ചെയ്യാം. ഒരു 5 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ തക്കാളിയൊക്കെ നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് 2 മാഗി ക്യൂബ്സ് ഞാനൊന്ന് പൊടിച്ചതാണ്. കൈകൊണ്ട് തന്നെ പൊടിച്ചിടാം നമുക്കിതിലേക്ക്. എന്നിട്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. ഇതിലേക്ക് ഞാൻ ഒരു 1 ടീസ്പൂണ് കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മുടെ എരിവിനനുസരിച്ച് ചേർത്ത് കൊടുക്കാവുന്നതാണ്. എനിക്ക് കുറച്ച് സ്പൈസി ആയിട്ടുള്ള ഒരു മന്തിയാണ് ഇഷ്ടം. അപ്പോൾ എരിവിഷ്ടമില്ല എങ്കിൽ നമുക്കിതൊന്നും ഈ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുന്നത് ഒഴിവാക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് ഇട്ടിരിക്കുന്ന ഈ ഉണക്കുന്ന നാരങ്ങ എടുത്ത് മാറ്റാവുന്നതാണ്. ഇനി നമുക്ക് ഇതിലേക്ക് നമ്മുടെ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന ചിക്കൻ നമുക്കിതിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം. ഒരു 85% ഫ്രൈ ആയാൽ മതി നമ്മുടെ ചിക്കൻ. ഞാൻ ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഞാൻ ആദ്യമായിട്ടാണ് ചിക്കൻ മന്തി ഉണ്ടാക്കുന്നത്. അപ്പോൾ എന്തെങ്കിലും തെറ്റുകളുണ്ടെങ്കിൽ ക്ഷമിക്കുക. അഭിപ്രായങ്ങളുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ കമൻ്റ് ഇട്ടാൽ മതി. ഇനി നമുക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന മാറ്റി വെച്ചിരിക്കുന്ന നമ്മുടെ റൈസ് ഇട്ട് കൊടുക്കാം. നമ്മുടെ റൈസ് എല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്.
ഇനി നമുക്ക് ഇതിലേക്ക് ഒരു കളറിന് വേണ്ടിയിട്ട് മഞ്ഞൾപ്പൊടി ചൂടുവെള്ളത്തിൽ കലക്കിയതാണ്. അത് നമുക്ക് ഇതിൻ്റെ പുറത്തേക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം. ഒരു കളറിന് വേണ്ടിയിട്ടാണ്. ഫുഡ് കളറുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി നമുക്ക് ഇതിലേക്ക് കുറച്ച് കനൽ വെച്ച് കൊടുക്കാം. ചാർക്കോൾ ഇല്ല എങ്കിൽ ഞാനിവിടെ ചാർക്കോൾ എൻ്റെ കയ്യിലില്ല. അപ്പോൾ ഞാൻ ചിരട്ടയുടെ കനലാണ് ഞാൻ ഇതിലേക്ക് വെച്ച് കൊടുത്തിരിക്കുന്നത്. ഇതിലേക്ക് ഞാൻ കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ആ പുക മാറുന്നതിന് മുന്നേ തന്നെ നമ്മളിത് അടച്ചു വയ്ക്കാം. ഇനി നമുക്കൊരു 10 മിനിറ്റ് ഇതൊന്ന് കുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ 10 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ മന്തി റെഡി ആയിട്ടുണ്ട്. നല്ല മണമൊക്കെ വരുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ചോറൊക്കെ നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. നമ്മുടെ ഒരു 75% നമ്മുടെ ചോറ് വെന്തതാണ് നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നത്. ഇപ്പം നന്നായി ചോറ് കുക്കായിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ആവശ്യത്തിന് കുറച്ച് മല്ലിയില ഇട്ട് കൊടുക്കാം. ഇഷ്ടമുണ്ടെങ്കിൽ ഇട്ട് കൊടുത്താൽ മതി, ഇല്ലെങ്കിൽ ഇത് ഒഴിവാക്കാവുന്നതാണ്. അപ്പോൾ നമ്മുടെ മന്തി റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊരു സെർവിങ് ഡിഷിലേക്ക് മാറ്റാം. ഇപ്പം നമ്മുടെ മന്തി റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഫസ്റ്റ് ടൈം ചെയ്യുന്നവർക്കും ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു മന്തിയാണ്. അപ്പോൾ എല്ലാവരും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നെക്സ്റ്റ് വീഡിയോയുമായി കാണുന്നത് വരെ താങ്ക് യു.